നിൽക്കുന്നത് രാജേന്ദ്ര നഗറിലാണ്. ഏകദേശം 200ഓളം മലയാളി കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ കറണ്ടില്ല, കുടിക്കാൻ ഭക്ഷണമില്ല, വെള്ളമില്ല. പട്ന മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ നേതൃത്വത്തിലുള്ള റെസ്ക്യൂ ടീമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വികാരി അടക്കം ഇപ്പോൾ ഇവിടെ ഉണ്ട്. രാത്രി വൈകിയും ഇവിടെ റെസ്ക്യൂ ടീം പ്രവർത്തന സജ്ജമാണ്. ഇടവകയോടൊപ്പം പ്രവർത്തനത്തിനായിട്ട് ഈ രാജേന്ദ്ര നഗറിലെ നിവാസിയായ മനോജേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. രാത്രി വൈകിയും പല ഭാഗത്തു നിന്ന് വലിയ ലോറികൾ, അതുപോലെ തന്നെ ബോട്ടുകൾ എല്ലാം രക്ഷാപ്രവർത്തനത്തിനായിട്ട് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി വൈകിയും ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണ മനോഭാവം നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. 200ഓളം ഫാമിലീസിനെ നമുക്ക് ഇപ്പോൾ രക്ഷപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക.